നടന്മാരായ ഷെയ്ൻ നിഗത്തിനും ശ്രീനാഥ് ബാസിക്കുമെതിരെ സിനിമാ സംഘടനകൾ കഴിഞ്ഞ ദിവസമാണ് വിലക്കേർപ്പെടുത്തിയത്. ലഹരി ഉപയോഗവും എഡിറ്റിംഗ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇടപെട്ട് സിനിമാ ചിത്രീകരണം ഉൾപ്പെടെ തടസ്സപ്പെടുത്തുന്നു തുടങ്ങിയ ഗുരുതര ആരോപണങ്ങളാണ് നടന്മാർക്കെതിരെ സിനിമാ സംഘടനകൾ ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ നടന്മാരെ വിലക്കിയ സംഘടനകൾ നടനും നിർമ്മാതാവുമായ ദിലീപിനും വിജയ് ബാബുവിനുമെതിരെ എന്ത് നടപടിയെടുത്തുവെന്ന് സംവിധായകൻ പ്രതാപ് ജോസഫ് മീഡിയ വൺ സ്പെഷ്യൽ എഡിഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിജയ് ബാബു എന്ന് പറഞ്ഞ ഒരു പ്രൊഡ്യൂസർ ഇവിടെ ഉണ്ടായിരുന്നു. ആ പ്രൊഡ്യൂസർക്കെതിരെ ഇവർ എന്തെങ്കിലും തീരുമാനം എടുക്കുകയോ പ്രസ്താവന ഇറക്കുകയോ ചെയ്തിട്ടുണ്ടോ? ദിലീപ് ഒരു നടൻ എന്നതിലുപരി ഒരു പ്രൊഡ്യൂസർ കൂടിയായിരുന്നു. ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇവർ എന്ത് തീരുമാനമാണ് എടുത്തത്? എഡിറ്റ് ചെയ്ത ശേഷം വേഷം കാണണം എന്നൊക്കെയുള്ളത് ഒരു നടന് ആവശ്യപ്പെടാവുന്ന കാര്യം തന്നെയാണെന്നും പ്രതാപ് ജോസഫ് പറഞ്ഞു. പൃഥ്വിരാജ്, തിലകൻ, ജഗതി ശ്രീകുമാർ, വിനയൻ ഇങ്ങനെ കഴിഞ്ഞ ഒരു 10-15 വർഷത്തെ ചരിത്രമെടുത്തു കഴിഞ്ഞാൽ ഈ വിലക്കും കൊണ്ട് ഇവർ വരാത്ത സമയമില്ല. എന്തിന് കോവിഡ് സമയത്ത് OTTക്ക് സിനിമ വിൽക്കുന്നു എന്ന് പറഞ്ഞ് ഇവർ വിലക്കുമായി വന്നിട്ടുണ്ട്. OTTക്ക് വിൽക്കുന്നു എന്ന് പറഞ്ഞ് മഹേഷ് നാരായണനും ഫഹദ് ഫാസിലും ഒക്കെ ചെയ്ത സിനിമയ്ക്കെതിരെ പോലും ഇവർ രംഗത്തെത്തിയിട്ടുണ്ട്. സിനിമ കച്ചവടം എന്നതുപോലെ തന്നെ കല കൂടിയാണ്. അതിനകത്ത് കുറച്ച് കാറ്റും വെളിച്ചവും കടക്കേണ്ടതുണ്ട്. ഇത് ശ്രീനാഥ് ബാസിയെയോ ഷെയ്ൻ നിഗത്തെയോ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നതല്ല, അദ്ദേഹം പറഞ്ഞു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.